എവ്രിവാൻ വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ ഓഫ് മോം അപ്ഡേറ്റ്സ് പിൻസി. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ബ്രസ്റ്റ് ഫീഡിംഗ് ടിപ്സ് ആൻഡ് എസൻഷ്യൽസ് എന്നാണ്. അതായത് എൻ്റെ ഒരു ജേർണി ത്രൂ ബ്രസ്റ്റ് ഫീഡിംഗ് എങ്ങനെ ആയിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്തോടെ ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. എൻ്റെ മോനിപ്പോൾ 7 മന്ത്സ് കഴിയുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഡീൽ ചെയ്തതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനകത്തോടെ ഞാൻ പഠിച്ച കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞു തരാം കേട്ടോ. സ്റ്റേ ട്യൂൺ ടു വാച്ച്. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും കാണാൻ പറ്റും. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ. ഒന്നാമത്തെ കാര്യം, ഇറ്റ്സ് ഓൾ അബൌട്ട് ലാച്ച്. ലാച്ച് എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞ് എന്താ പാൽ കുടിക്കാൻ വേണ്ടിയിട്ട് ബ്രസ്റ്റിലേക്ക് എങ്ങനെ സക്ക് ചെയ്യുന്നു എന്നുള്ളത്, അതായത് കുഞ്ഞ് അത് എങ്ങനെയാണ് സക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ശരിക്കും ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ കുഞ്ഞ് ഇപ്പോൾ ശ്രദ്ധിച്ചാൽ കുഞ്ഞ് ഇങ്ങനെ ചുണ്ടുകൊണ്ട് മാത്രം പാൽ കുടിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഇങ്ങനെ മാത്രം ശ്രമിക്കുമ്പോൾ നമ്മളുടെ നിപ്പിളിന് ഭയങ്കര പെയിൻ ആയിരിക്കും ഉണ്ടാവുക. കാരണം ആ ഒരു രീതിയിലല്ല സക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ സക്ക് ചെയ്യുമ്പോഴത്തേക്ക് കുഞ്ഞിന് ആവശ്യത്തിനുള്ള ആ ഒരു മിൽക്ക് ഫ്ലോ പ്രോപ്പറായിട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഗ്രാജുവലി നമുക്കിതൊരു ഭയങ്കര പെയിൻഫുൾ പ്രോസസ്സ് ആയിരിക്കും. അപ്പോൾ തന്നെയല്ല പാലിൻ്റെ പ്രൊഡക്ഷനെ അത് ഭയങ്കരമായിട്ടും എഫക്റ്റ് ചെയ്യും. അപ്പം ഗ്രാജുവലി നമുക്കിത് സ്കിപ്പ് അതായത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും ഇൻ ഫ്യൂച്ചർ. അപ്പോൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം ലാച്ച് കറക്റ്റായിരിക്കും. ലാച്ചിനെ കുറിച്ചുള്ള 1-2 വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഷെയർ ചെയ്യാം, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കും. പക്ഷേ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം, വെറുതെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അതായത് ഇങ്ങനെ ഇവിടെ ഈ പോർഷനില്ലേ, ഇവിടുത്തെ എല്ലിങ്ങനെ ഇവിടെ ഇങ്ങനെ കുഴിഞ്ഞിങ്ങനെ പോയിട്ട് ഈ എല്ലിങ്ങനെ ഇങ്ങനെ ആ ഒരു മൂമെന്റ് കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഇറ്റ്സ് എ കറക്റ്റ് ലാച്ച്. അങ്ങനെ ഇല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കണം. അതിന് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ, എപ്പോഴും പാല് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മളെ നിപ്പിൾ കുഞ്ഞിൻ്റെ മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ ഉറസുവാണെങ്കിൽ കുഞ്ഞ് നല്ലോണം തന്നെ വാ പൊളിക്കും പാല് കുടിക്കാൻ. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നുക കറക്റ്റായിട്ടല്ല കുഞ്ഞിങ്ങനെ ടിപ്പിയിൽ നിന്ന് ഇങ്ങനെ പാല് കുടിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നുകയാണെങ്കിൽ, നമ്മുടെ ചെറിയ ഫിംഗർ വായിൽ വെച്ചിട്ട് അതൊന്ന് പുറത്ത് അവനെ എന്താ പറയുക ബ്രസ്റ്റിൽ നിന്നൊന്ന് മാറ്റിയിട്ട് വീണ്ടും ഒന്ന് ഒന്നും കൂടെ ഒന്ന് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ശ്രമിക്കുമ്പോൾ ചിലപ്പം കരയാൻ നോക്കുമായിരിക്കും. കരയാൻ ശ്രമിക്കുമ്പോൾ നാച്ചുറലി അല്ല വാ നല്ല ആന്ന് തുറക്കണ്ടാവും. അപ്പോൾ ആ ലാച്ച് കറക്റ്റായിട്ട് വരും. അങ്ങനെ കുറച്ച് ദിവസം ശ്രമിച്ച് കഴിയുമ്പോൾ എപ്പോഴും പിന്നെ കുഞ്ഞ് തന്നെ അങ്ങനെ തന്നെ ആ ഒരു ലാച്ച് പ്രോപ്പറായിട്ട് വരാൻ വന്നോളും. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. ഈ ഒരു ലാച്ച് കറക്റ്റ് ആയില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേദന ഉണ്ടാവും, ഇറിറ്റേഷൻ ഉണ്ടാവും, ഒപ്പം തന്നെ നിപ്പിൾസ് ക്രാക്ക്ഡ് ആവും. അത് ഭയങ്കര ബുദ്ധിമുട്ടായിത്തീരും. അതുകൊണ്ട് ഈ ലാച്ച് എന്ന് പറഞ്ഞ സംഭവം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാനിപ്പോൾ ഒത്തിരി എക്സ്പ്ലെയിൻ ചെയ്തു തരേണ്ട കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം, ഗൂഗിളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പിക്ചേഴ്സ് അടക്കം കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ട്രൈ ഡിഫറെൻറ്റ് പൊസിഷൻസ്. അതായത് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി ഡിഫറെൻറ്റ് പൊസിഷൻസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇരുന്നിട്ട് നോക്കുക, ഇങ്ങനെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നോക്കുക, അല്ലെങ്കിൽ കിടന്നിട്ട് നോക്കുക, ചരിഞ്ഞ് കിടന്നിട്ടാണോ ഇരുന്നിട്ടാണോ, അങ്ങനെ പല പല പൊസിഷൻസ് ട്രൈ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുക ഏത് പൊസിഷനാണ് നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞിനും ബെസ്റ്റായിട്ട് സ്യൂട്ട് ആവുക എന്നുള്ളത്. പിന്നെ പൊസിഷൻസൊക്കെ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് പറ്റിയ ചിലപ്പോൾ നിങ്ങൾക്ക് കിടന്നിട്ട് ഫീഡ് ചെയ്യാനായിരിക്കും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ കുഞ്ഞായിരിക്കുമ്പോഴത്തേക്ക് രാത്രിയിലൊന്നും കിടന്ന് ഫീഡ് ചെയ്യുന്നതിനെ ഞാൻ അധികം എന്താ പറയുക അങ്ങനെ സപ്പോർട്ട് ചെയ്യില്ല. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, അറിയാമല്ലോ പ്രഗ്നൻ്റ് കുഞ്ഞുണ്ടായ ആദ്യത്തെ സമയത്തൊക്കെ ശരിക്കും നമ്മൾ ഉറക്കമൊക്കെ ഒഴിച്ച് തന്നെയായിരിക്കുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മളെ എവിടെയെങ്കിലും ചാരിയിരുത്തിയാൽ തന്നെ നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പോൾ അങ്ങനത്തെ ആ ഒരു ഇതുള്ളപ്പം കിടന്നിട്ട് പാൽ കൊടുക്കുന്ന അത്ര സേഫ് അല്ല. കാരണം നമുക്കറിയത്തില്ല, ചിലപ്പം നമ്മൾ ഉറങ്ങിപ്പോവാം, കുഞ്ഞ് ഒന്ന് ചരിയാൻ പോലും പറ്റില്ലല്ലോ, അത് ഭയങ്കര റിസ്ക് ആയിരിക്കും. അപ്പോൾ രാത്രി കിടന്നിട്ട് പാൽ കൊടുക്കണം. അല്ലാത്തുള്ള സമയത്തൊക്കെ നിങ്ങൾ കിടന്നിട്ട് കംഫർട്ടബിൾ ആണെങ്കിൽ അങ്ങനെ തന്നെ പാൽ കൊടുത്തോളൂ. പക്ഷേ പല പല പൊസിഷൻസ് പില്ലോ ഒക്കെ വെച്ച് ട്രൈ ചെയ്തിട്ട് എന്താ പറയുക ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ നിങ്ങൾ കണ്ടുപിടിക്കുക. മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡോണ്ട് ബി അഫ്രൈഡ് ടു ഗെറ്റ് ഹെൽപ്പ്. അതായത് ആ എന്തെങ്കിലും അതായത് പ്രത്യേകിച്ച് ഫസ്റ്റ് ടൈം മാത്രം ആയിരിക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ച് പല പല സംശയങ്ങൾ, അല്ലെങ്കിൽ ഇത് കറക്റ്റാണോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റാണോ, അല്ലെങ്കിൽ കുഞ്ഞിനെ എങ്ങനെ പിടിക്കണം, പല പൊസിഷൻസ് എങ്ങനെ നോക്കണം, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പൊസിഷൻസ്, ഇതൊന്നും നമുക്ക് അറിയണമെന്നില്ല. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് അറിയാൻ വേണ്ടി നമുക്ക് ആരുടെ വേണമെങ്കിലും ഹെൽപ്പ് ചോദിക്കാം. അതായത് ഇപ്പോൾ വീട്ടിലാണെങ്കിൽ അമ്മ, ചേച്ചി, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും പ്രായമുള്ള മുത്തശ്ശി, അങ്ങനെ ആരെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ അവരുടെയൊക്കെ സഹായം മേടിക്കുക. പിന്നെ
പിന്നെയെന്ന് പറഞ്ഞാൽ ഒപ്പം തന്നെ നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിലോട്ട് പോരുന്നതിനുള്ള ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാർ, അത് നഴ്സുമാരുണ്ടാവും, ലാക്ടേഷൻ കൺസൾട്ടൻസ് ഉണ്ടാവും, അങ്ങനെയുള്ളവരെയൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയമോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലാരിഫൈ ചെയ്യുക. കാരണം ബ്രസ്റ്റ് ഫീഡ് എന്ന് പറഞ്ഞൊരു സാധനം എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു വേദന അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഇൻകൺവീനിയൻസ് നമുക്ക് തോന്നുന്നതുകൊണ്ട് നിർത്തുന്നതിനേക്കാളും നല്ലത് എന്താണ് ആ പ്രശ്നം എന്നൊന്ന് സോർട്ട് ഔട്ട് ചെയ്തിട്ട് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നെങ്കിൽ കുഞ്ഞിന് ചെയ്യാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ സെയിം ടൈം ഞാൻ പറയുകയാണ്, ചില അമ്മമാർക്ക് ഇപ്പോൾ പല പല കാരണങ്ങളുകൊണ്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. ഡോണ്ട് ബി വറിയിങ്. എന്താ പറയുക, വൺസ് നിങ്ങളുടെ കുഞ്ഞ് ഹാപ്പിയാണ്, കുഞ്ഞിന് വേണ്ട ആഹാരം കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, അത്ര തന്നെ. അടുത്ത കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, കീപ്പ് അപ്പ് യുവർ ഫ്ലൂയിഡ്സ് ആൻഡ് സ്നാക്സ്. അതായത് കുഞ്ഞു പാല് കുടിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും കുടിച്ചിരിക്കണം. കാരണം വെള്ളത്തിൻ്റെ റിക്വയർമെൻറ്റ് നമ്മുടെ ശരീരത്തിന് ഭയങ്കരമായിട്ടുള്ള സമയമാണ്. കാരണം കുഞ്ഞു പാല് കുടിക്കുമ്പോൾ അതിന് പാലിൻ്റെ ഒരു 77% മുതൽ 80% വരെ വെള്ളമാണ് അതിൻ്റെ ആ ഒരു മേജർ കണ്ടൻ്റ് എന്നുള്ള പറയുന്നത്. അപ്പോൾ അത് നല്ലോണം പ്രൊഡ്യൂസ് ആണെങ്കിലും വെള്ളം വേണം. മാത്രമല്ല നമ്മുടെ ശരീരത്തും ഭയങ്കരമായിട്ട് വെള്ളം, നമ്മൾ നല്ല ഹൈഡ്രേറ്റഡ് ആയിട്ടിരുന്നെങ്കിലേ നല്ലോണം പാലുണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. സെയിം ടൈം തന്നെ നമ്മൾ എന്താ പറയുക, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്ട്രാ കാലറീസിൻ്റെ ആവശ്യമുണ്ട്. നിയർലി 500 to 600 എക്സ്ട്രാ കാലറീസ് വേണം നമുക്ക് ബ്രസ്റ്റ് മിൽക്ക് നല്ലോണം പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിയത് ഹെൽത്തി സ്നാക്സ് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ പാലിൻ്റെ ആ ഒരു ക്വാളിറ്റിയും നല്ലതായിരിക്കും. അതുകൊണ്ട് കുഞ്ഞിനും നിങ്ങൾക്കും ബെനിഫിറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഓർക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല കാര്യം എന്താ വെച്ചാൽ, എവിടെ വെച്ചിട്ടാണ് കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത്? നിങ്ങളിപ്പോൾ ഒരു എപ്പോഴും ചെന്നിരുന്ന് പാൽ കൊടുക്കുന്ന ഒരു കസേര ഉണ്ടാവും, അല്ലെങ്കിൽ ബെഡിലായിരിക്കും പാൽ കൊടുക്കുക. അപ്പോൾ ആ സ്ഥലത്ത് ഒരു ബോട്ടിലിനകത്ത് വെള്ളം വെച്ചേക്കുക. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കുടിക്കാമല്ലോ വെള്ളം. മേക്ക് ഷുവർ കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുന്ന കൊടുത്തു കഴിയുമ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിടും. കാരണം വാട്ടർ ഇസ് റിയലി റിയലി ഇമ്പോർട്ടൻറ്റ്. പിന്നെ എന്താ പറയുക, മാർക്കറ്റിൽ കുറേ സാധനങ്ങളുണ്ടാവും എന്താ പറയുക, മുലപ്പാലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനത്തെ കിട്ടുന്ന സാധനങ്ങളിനെക്കാട്ടിലൊക്കെയും ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് വെള്ളം നല്ലോണം കുടിക്കുക എന്നുള്ളത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ നല്ലോണം വെള്ളം കുടിക്കാൻ ഓർത്തോളൂ കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേകം കാര്യമാണ് കേട്ടോ, ഡോണ്ട് വാച്ച് ക്ലോക്ക്. വേറൊരു എന്താ പറയുക, നമ്മൾ കുഞ്ഞു പാല്, അയ്യോ കുഞ്ഞ് 10 മിനിറ്റ് പാല് കുടിച്ചോ, 15 മിനിറ്റ് പാല്, ഈ 10 മിനിറ്റും 15 മിനിറ്റും സമയവും കുഞ്ഞിന് എത്ര എമൗണ്ട് കുഞ്ഞു പാല് കുടിച്ചു എന്നുള്ളതും തമ്മിലൊന്നും ഒരു ബന്ധവുമില്ല. ഓരോ കുട്ടികളും ഓരോ തരത്തിലാണ്. ചില കുട്ടികൾ പെട്ടെന്ന് തന്നെ പാല് കുടിച്ചു കഴിഞ്ഞു, ചില കുട്ടികൾ കുറേ സമയമായിരുന്നു പതിയെ പതിയെ പാല് കുടിച്ചു, അങ്ങനെ ഭയങ്കര വ്യത്യാസമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിനെ വേറെ ആരുടെയെങ്കിലും കുഞ്ഞായിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ നിൽക്കേണ്ട, ക്ലോക്കിലോട്ട് നോക്കുകയും വേണ്ട. കുഞ്ഞിന് മതിയാകുമ്പോൾ കുഞ്ഞ് താനെ നിർത്തിക്കോളും, അതാണ് അതിൻ്റെ ഒരു ശരിയായ കാര്യം. അടുത്ത കാര്യം എന്ന് വെച്ചാൽ നല്ലോണം റിലാക്സ്ഡ് ആയിട്ടിരിക്കുക പാല് കൊടുക്കുന്ന സമയത്ത്. എനിക്കറിയാം ആദ്യത്തെ സമയത്തൊക്കെ റിലാക്സ്ഡ് ആയിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കുഞ്ഞൊരു വഴിക്ക് കരയണു, അതിനെ നോക്കണം നല്ലോണം, നമുക്ക് നല്ലോണം ഉറങ്ങാൻ പറ്റുള്ള 100 കൂട്ടം പ്രശ്നങ്ങളാണ്. അപ്പം അതിനിടയിൽ എന്താ പറയുക, റിലാക്സ്ഡ് ആയിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ ട്രൈ ടു റിലാക്സ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ആ സമയത്ത് നമ്മൾ ടി വി കാണുമോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതിലും നല്ലത് നമ്മൾ പാല് കുടിക്കുന്ന കുഞ്ഞിനെ തന്നെ നോക്കുന്നതാണ്. നമ്മളുടെ മനസ്സ് നമ്മൾ അറിയാതെ തന്നെ കാം ഡൗൺ ആയിക്കോളും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആരോടെങ്കിലും വഴക്കുണ്ടാക്കിയതോ എന്താ പറയുക, കുശുമ്പുത്തിയതോ ഒന്നും അപ്പോൾ ഓർക്കണ്ട. അപ്പോൾ നല്ല സന്തോഷമായിട്ടിരിക്കുക. നമ്മുടെ കുഞ്ഞാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്, നമ്മൾ 9 മന്ത്സ് വെയിറ്റ് ചെയ്തത് ഇവന് വേണ്ടിയിട്ടാണെന്ന് അല്ലെങ്കിൽ ഇവൾക്ക് വേണ്ടിയിട്ടാണെന്ന് ഓർക്കുമ്പോൾ തന്നെ എല്ലാ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ എന്താ അങ്ങനെ വഴിയിലിറങ്ങി ഓടിപ്പോക്കോളും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താ, ബ്രസ്റ്റ് പാഡ്സ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഇപ്പോഴൊക്കെ മാർക്കറ്റിൽ നല്ലോണം തന്നെ അവൈലബിൾ ആണ് ബ്രസ്റ്റ് പാഡ്സ് എന്ന് പറഞ്ഞിട്ട് കിട്ടും. കാരണം ഇനിഷ്യൽ ഡേയ്സിൽ, അതായത് 1st to 3 to 4 weeks എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് മിൽക്കിൻ്റെ സപ്ലൈ ഭയങ്കരമായിട്ട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു സൈഡിൽ നിന്ന് പാല് കൊടുക്കുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് കുറച്ച് ലീക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊന്നും എന്താ പറയുക, വെറ്റായി ചീത്തയായി ഒന്നും പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടി ബ്രസ്റ്റ് പാഡ്സ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. തന്നെയല്ല, ഇപ്പം നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും സമയം ഇപ്പോൾ കവിസയിലായിരിക്കും, ഇപ്പോൾ ഗ്രേ കളർ ഡ്രസ്സാണ്, അപ്പോൾ അങ്ങനെ നനഞ്ഞൊക്കെ വന്നാൽ നമുക്കത് ഭയങ്കര ഒരു എംബാറസിങ് മൊമെൻ്റ് ആയിട്ട് തോന്നും. അപ്പോൾ അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ബ്രസ്റ്റ് പാഡ്സ് വാങ്ങുന്നത് എപ്പോഴും ഒരു നല്ല ചോയ്സാണ്. പിന്നെ ലാസ്റ്റ് ബട്ട് നോട്ട് ദി ലിസ്റ്റ്, എസെൻഷ്യൽ പ്രോഡക്ട്സ് ആയിട്ട് പ്രോഡക്ട്സ് എന്ന് ഞാൻ പറയത്തില്ല, എന്താ പറയുക, ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ എപ്പോഴും ഇരുന്നിട്ടാണ് ഫീഡ് ചെയ്യുന്നത്, നല്ലൊരു സപ്പോർട്ടീവ് ചെയർ ഉണ്ടായിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ നല്ല ബാക്ക് നല്ലോണം സപ്പോർട്ട് ചെയ്തിരിക്കുക. സെയിം ടൈം തന്നെ ചെറിയൊരു ഫുഡ് സ്റ്റൂൾ ഉണ്ടെങ്കിൽ അതിങ്ങനെ വെച്ചിട്ട് കാൽ അതിന്മേൽ ഇങ്ങനെ പൊക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു എന്താ പറയുക, നമ്മുടെ ശരീരത്തിൻ്റെ അലൈൻമെൻറ്റ് ഭയങ്കര നല്ലതായിരിക്കും. അപ്പോൾ അത് നമുക്ക് നല്ലൊരു കംഫർട്ടബിളായിട്ട് തോന്നും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നഴ്സിംഗ് പില്ലോസ് പ്രിഫർ
ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനത്തെ പില്ലോസ് മേടിച്ച് അത് ഉപയോഗിക്കാം. എനിക്കൊരു നഴ്സിംഗ് പില്ലോ ഉണ്ടായിരുന്നു, ഞാൻ അതായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. സെയിം ടൈം ഞാൻ ചിലപ്പോഴൊക്കെ നോർമൽ പില്ലോയും വെച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേതാണ് നിങ്ങളുടെ ചോയ്സ് എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുക. കാരണം ഇത് ഫിസിക്കലി കുറച്ച് ഡിമാൻഡിങ്, എല്ലാവരും പറയും ഓ ബ്രസ്റ്റ് ഫീഡ് അല്ലേ എളുപ്പമാണ്, അങ്ങനെയല്ല കേട്ടോ. ഫിസിക്കലി കുറച്ച് ഡിമാൻഡിങ് ആണ്, കാരണം കുഞ്ഞിനെ നമ്മൾ കയ്യിൽ ഇങ്ങനെ പിടിക്കുകയാണ്. അപ്പം നാച്ചുറലി നമ്മുടെ ഷോൾഡർ, നമ്മുടെ ബാക്ക്, എന്താ പറയുക, പിന്നെ നമ്മുടെ കൈ, അങ്ങനെ കുറച്ച് സ്ട്രെയിൻ, ഇച്ചിരി ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള പരിപാടിയാണ്. അപ്പം അതിന് നമുക്ക് വേണ്ട സപ്പോർട്ട് നമ്മൾ എടുക്കുക. അതായത് നല്ലൊരു ചെയർ, നല്ല കുറച്ച് പില്ലോസ്, അത് നല്ല സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇരുന്നിട്ട്, കംഫർട്ടബിളായിട്ട് ഇരുന്നിട്ട് മാത്രം കുഞ്ഞിനെ ഫീഡ് ചെയ്യുക. അപ്പോൾ അത് നല്ലൊരു എന്താ പറയുക, നല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ പ്രോസസ്സ് ആയിരിക്കും നിങ്ങൾക്ക്. ഇതായിരുന്നു എൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് പില്ലോ. ഇതിൻ്റെ തന്നെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വാങ്ങാൻ പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേകം വീഡിയോ ഇടാം. കാരണം ഇങ്ങനത്തെ സാധനങ്ങളെക്കുറിച്ച് എന്താ പറയുക, കുറച്ച് റിസേർച്ചൊക്കെ നടത്തിയിട്ട് വാങ്ങുന്നതാവും നല്ലത്. കാരണം പെട്ടെന്ന് തന്നെ ഓടിപ്പോറണം വാങ്ങിച്ച് വെറുതെ ഒരുപാട് പൈസയും കൊടുത്തിട്ട് അവസാനം അത് നമുക്ക് ഉപയോഗം ചെയ്തിട്ട് വലിയ കഷ്ടമല്ലേ. അപ്പോൾ ഇത് വേണമെങ്കിലും ഞാൻ ഒരു വേറെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബ്രസ്റ്റ് ഫീഡിങ് ടിപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, മറന്നു പോകരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ കമൻറ്റ് എന്താണെന്ന് അറിയാൻ എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് കേട്ടോ. എന്താ പറയുക, പ്ലീസ് എന്തെങ്കിലും കമൻറ്റ് ലീവ് ചെയ്യൂ. എന്തെങ്കിലും എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പറയട്ടെ, എനിക്ക് തന്നെ ചിരുവെന്ന് ഞാൻ എന്തൊക്കെയാ പറയണമെന്ന് ആലോചിച്ചിട്ട്. തന്നെ മാത്രമല്ല, അതേ സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ഒരു റെഡ് ബട്ടൺ ഉണ്ട്, അവിടെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലൊന്ന് പ്രസ് ചെയ്യൂ. അപ്പോൾ ഞാൻ ഇനി നെക്സ്റ്റ് വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടി. ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ. താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ്. ബൈ.